നമ്മുടെ ബാബ്സും ഉണ്ട്, അതോടൊപ്പം തന്നെ പുതുതായി ഇറക്കിയ നമ്മുടെ സ്റ്റാലിയണും 2 വണ്ടിയും കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ ചെറുക്കൻ്റെ മെയിൻ എന്താ അട്രാക്ഷൻ എന്ന് പറയുന്ന ആ ബാബ്സിൻ്റെ ആ ഒരു സ്റ്റിക്കർ. ഗൈസ് ഇപ്പം ഇല്ലമ്പഴി കയറി വരും കേട്ടോ വണ്ടിയെ, നോക്കിക്കോണേ. എൻ്റെ പൊന്നേ, അയ്യോ കല്ല് എറിക്കുന്നു. ഓ ഒരു രക്ഷയില്ലാത്തൊരു മുതലാണ് ഇവിടെ കിടക്കുന്നത്. ഹായ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് വെറൈറ്റി ആയിട്ട് നമ്മളിപ്പം എത്തി നിൽക്കുന്നത് മൂവാറ്റുപുഴയിലാണ്. അപ്പം മൂവാറ്റുപുഴ എത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഒരു ഓഫ് റോഡിങ് ഇവൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എന്നെ ഇന്നലെ വൈകിട്ടാണ് വിളിച്ചിട്ട് പറയുന്നത്. നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ചങ്ക് ബടിയായിട്ടുള്ള ക്യൂനോൺ വീൽസിലെ ടീമാണ് എന്നെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്തത്. അപ്പം അവരോടാണ് ഞാനിന്ന് ഇവിടെ എത്തി നിൽക്കുന്നത്. അപ്പം എന്താണ് സംഭവം എന്നും എല്ലാ കാര്യങ്ങളും അവർ തന്നെ പറയുന്നു. അപ്പം ഞാൻ സ്വാഗതം ചെയ്യാൻ നമ്മുടെ ക്യൂനോൺ വീൽസിലെ വന്ദന ശിവയും അതോടൊപ്പം തന്നെ വന്ദന ശിവയുടെ ചേട്ടനായ വിഷ്ണു ചേട്ടനും. ചേട്ടൻ, അപ്പം ഇതാണ് നമ്മുടെ ക്യൂനോൺ വീൽസ്. അപ്പം ഈ ഒരു മുഖം എല്ലാവർക്കും പരിചയമുള്ളൊരു മുഖമാണ്. ഒരു ഹായ് കൊടുത്തേ. പരിചയമുണ്ട്, ഈ ഒരു മുഖം എല്ലാവർക്കും പരിചയം ഉണ്ടാവണം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്ന വീഡിയോസൊക്കെ നമ്മുടെ ഈ വന്ദനക്കുട്ടിയുടെ വീഡിയോസൊക്കെ ഈ ഒരു കരുതിൽ എന്താ പറയാ ഇവിടെ നിന്ന് ഉത്ഭവിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, കുത്തനെ കൊണ്ട് നിർത്തിയിട്ടിരിക്കുന്ന ഒരു ഇത് വണ്ടിയാണ്, ജീപ്പല്ലേ, CL 500ൻ്റെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. ഇവരൊക്കെ ഓൾറെഡി ഇവിടെ വണ്ടി ഓടിക്കുകയും കുഴിയിൽ ചാടിക്കുകയും പൊന്തിക്കുകയും അല്ലേ ചേട്ടാ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് ആ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അപ്പോൾ എനിക്ക് ശരിക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ജസ്റ്റ് ഇവിടെ ഞാനൊരു നിങ്ങളൊരു സംഭവം കാണിച്ചത് കാണിക്കുക ഗൈസ്. ഒരുപാട് വണ്ടികൾ ഇവിടെ കിടക്കുന്നത് കാണാൻ സാധിക്കും. ഒരുപാട് വണ്ടികളുണ്ട്, ഉണ്ട്. മൊത്തത്തിൽ ഇവിടെ മൊത്തം. അതോടൊപ്പം തന്നെ നമ്മുടെ ബാബ്സ് എത്തിയിട്ടുണ്ട് അല്ലേ ചേട്ടാ. അപ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ ബാബ്സ് എത്തിയിട്ടുണ്ട്. കഴിയുമെങ്കിൽ ഞാൻ പുള്ളിയെ കൂടെ നമ്മുടെ വീഡിയോയിലൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, അത് തന്നെ കിട്ടിയെങ്കിൽ അത് തന്നെ പുള്ളി സംഭവിച്ചതിൽ കാണിച്ചു തരാം. അപ്പോൾ അടുത്തായിട്ട് നമ്മളിപ്പം ജസ്റ്റ് നിങ്ങളെ ഓടി വിടണം ഇവിടുത്തെ വണ്ടികളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ എനിക്ക് വണ്ടികളെ കുറിച്ചൊന്നും അറിയത്തില്ല. എല്ലാ വിഷയമായിട്ടാണ് എനിക്ക് പറഞ്ഞുതരാൻ. നീയും കൂടെ പറഞ്ഞു തരണം, രണ്ടുപേരും കൂടെ ചേർന്ന് വേണം പറഞ്ഞുതരാൻ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ വണ്ടിയിൽ നിന്ന് തുടങ്ങാം. ഇതേതാണ് വണ്ടി? CL 500 എന്ന് പറയുന്ന മോഡലാണ്. മോഡിഫൈ ഗൈസ്. ഈ ഒരു വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് നിങ്ങളും ജസ്റ്റ് ഒന്ന് നോക്കുന്നതല്ലായിരിക്കും. അതെ, എന്തിന്റെയാണ്? ബക്ക്ഷോട്ട് ടയേഴ്സ് ആണ്. ഈ ടയേഴ്സിന്റെ ഒക്കെ ഒരു ഗ്രിപ്പ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതായത് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ട്രാക്കിൽ കൂടെ ഓടി കയറണമെങ്കിൽ ഇതേപോലെ ടയേഴ്സ് വേണം. നല്ല കട്ടിയുള്ള ടയേഴ്സ് ആണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. അപ്പം ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണ്. അത് തന്നെ, ഞങ്ങളിപ്പം ജസ്റ്റ് ഞങ്ങൾ 3 പേരും കൂടെ മാത്രമേ നിൽക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ മാസ്ക് ഊരിയത്. അപ്പോൾ എന്തായാലും ഞാൻ മാസ്ക് ഒക്കെ വെച്ചോണ്ടായിരിക്കും നിങ്ങൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടേക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വണ്ടിയുടെ പാർക്ക് ചെയ്തിരിക്കുന്ന രീതിയാണ്. ഞങ്ങളിത് ആ മലയുടെ മണ്ടൊക്കെയാണ്, അവിടെയാണ് ഞങ്ങൾ നേരത്തെ സംസാരിച്ചത്. ഇപ്പോൾ ആ ഒരു വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് ഇതൊരു എത്ര ഡിഗ്രി ആംഗിളായിരിക്കും വിഷയമായിട്ട് പാർക്ക് ചെയ്തിരിക്കുന്നത്? തള്ളരുത് മയത്തി തള്ളു. മാക്സിമം ഒരു 35-40 ഡിഗ്രിയിൽ ഇങ്ങനെ കയറ്റി ഇങ്ങനെ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഗ്രൗണ്ട്. ഇവിടെ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോരോ വണ്ടികളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചാമാരെ, ഈ ഒരു വണ്ടി 6 ഈ ഒരു വണ്ടി 6 ഗൈസ്. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിനോച്ചാനെന്ന് പറഞ്ഞ പുള്ളിയുടെ വണ്ടിയാണ് കേട്ടോ. അതായത് നിങ്ങൾ എല്ലാവരും മനോരമ ന്യൂസിലും എല്ലാത്തിലും കണ്ടു കാണും, നോർമൽ സ്റ്റോക്ക് വണ്ടി വെച്ച് ഓഫ് റോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ പുള്ളിയുടെ വണ്ടിയാണ്. പുള്ളിക്കാരൻ ഇപ്പോൾ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പുള്ളി വന്നു കഴിഞ്ഞ് പുള്ളിയെ കാണിച്ചു തരാം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് വണ്ടികൾ. എന്താണ് പിന്നെ നിങ്ങൾക്ക് വേറൊരു വണ്ടി, ഒരു കിടിലം വണ്ടി കാണിച്ചു തരാം ഗൈസ്. എൻ്റെ പൊന്നെ, ഇത് നോക്കിക്കേ നിങ്ങൾ. ഒരു രക്ഷയില്ലാത്തൊരു മുതലാണ് ഇവിടെ കിടക്കുന്നത്. ഇത് ഏതാ വിഷയുടെ വണ്ടി? ജിപ്സി ആണല്ലേ. ജിപ്സിയിൽ ഇതിൽ എന്തൊക്കെയാണ് ഓൾട്രേഷൻസ് വരുത്തിയിരിക്കുന്നത്? ഇത് പക്ഷേ അത് തന്നെ, ഇത് കണ്ടാൽ ഇപ്പോൾ ജിപ്സി ആണെന്ന് പറയത്തില്ല. അയ്യോ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ജസ്റ്റ് ഒന്ന് പിടിച്ചേ നോക്കട്ടെ, ഞാനൊന്ന് നിൽക്കട്ടെ. അതായത് എൻ്റെ ഷോൾഡർ പൊക്കമുണ്ട്. ഞാനിപ്പോൾ ഒരു എത്ര ഫീറ്റ് പൊക്കം കാണും എനിക്ക്? 5 ഫീറ്റ്. എൻ്റെ പൊന്നെ, ഇത് നോക്കിക്കേ. എൻ്റെ ഷോൾഡറിൻ്റെ അത്രയുണ്ട് വണ്ടിയുടെ ഹൈറ്റ് തന്നെ. പിന്നെ ഈ ടയേഴ്സൊക്കെ കണ്ടില്ലേ, ടയേഴ്സൊക്കെ നല്ല മാരക ഗ്രിപ്പുള്ള ടയേഴ്സാണ് കിടക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഏത് കുഴിയാണെങ്കിലും സാധനം കയറി പോയിരിക്കും. പിന്നെ ഇതേ ഫ്രണ്ടിലോട്ടൊക്കെ വരുമ്പം ഇത് എന്തൊക്കെയാണ്? പവർ സ്റ്റിയറിങ്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നും അറിയത്തില്ല കേട്ടോ. ഇന്നലെ വിഷോടം വിളിച്ചിട്ട് നിനക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചതാണ്. ശരിക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെയാണ്. ഇതേപോലെ ഒരുപാട് വണ്ടികൾ കാണാൻ പറ്റി. പിന്നെ അതെ ഇതാണ് ഇതിന് വണ്ടിയുടെ അകമൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കണ്ടില്ലേ ഇത്. ഓ മൈ ഗോഡ്, പൊളി എന്ന് പറഞ്ഞാൽ പൊളി. 4 വശവും നിങ്ങളെന്ന് ജസ്റ്റ് കാണിച്ചു തരും വണ്ടി. എൻ്റെ മോനെ വരുത്തനം ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ. ഇത് കണ്ട ഗൈസ്, ഇതേപോലത്തെ വണ്ടികളൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. പക്ഷേ എൻ്റെ മോനെ പൊളി എന്ന് പറഞ്ഞാൽ പൊളി. ഇത് പക്ഷേ ഇറക്കിയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ കൊണ്ടുവന്ന് ജസ്റ്റ് പാർക്ക് ചെയ്തിട്ടുള്ളൂ. ഇവരെ ടേൺ ആയിട്ടില്ലെന്നാണ് തോന്നുന്നത്. എന്നാലും മാരകം എന്ന് പറഞ്ഞാൽ മാരക രീതിയിലേക്ക് ആക്കിയിരിക്കുകയാണ്. ഇതൊക്കെ ഫുൾ പ്യുവർ മെറ്റലാണ്, ഫുൾ മെറ്റൽ. ഇവിടെ ഒരു ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയാണ് കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് അറിയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല. സൗണ്ട് സിസ്റ്റം ഒക്കെ ആയിരുന്നെങ്കിൽ ഞാനെന്നാലിപ്പം അടിപൊളിയായ രീതിയിൽ പറഞ്ഞു തന്നെ. അപ്പം ക്യൂനോൺ വീൽസ് നമ്മുടെ കൂടെ ഉള്ളപ്പം നമ്മളെന്തിനാണ് പേടിക്കുന്നത്? നമ്മുടെ വിഷുചേട്ടനുണ്ട്, വന്ദനയുണ്ട്, രണ്ടുപേരും വന്നേ. എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്ന മാറ്റങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് പറഞ്ഞു കൊടുത്തത് എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു ജിപ്സി ആയിരുന്നു പണ്ട്. ഇപ്പൊ ഇത് ജിപ്സി അല്ല, ജിപ്സി ആണ് എന്നാൽ ജിപ്സി അല്ല. മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടി ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ടി നമ്മുടെ വന്ദന ശിവ പറയുന്നതാണ് സുഹൃത്തുക്കളെ. പറഞ്ഞു പോലെ എന്തൊക്കെയാണ് ചെയ്തത്? അപ്പൊ ഇത് കാണുമ്പോഴേ അറിയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഹൈറ്റ് കൂട്ടിയിട്ടുള്ളതാണ്. എന്നെക്കാട്ടിലും വലുതാ. അപ്പൊ ഇത് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഹൈറ്റ് കൂട്ടുന്നത് നമുക്ക് അറിയാമല്ലോ. സസ്പെൻഷൻ മാറിയിട്ടുണ്ട്. ഇതിപ്പോ കോയിൽ സ്പ്രിംഗ് ആണ് വന്നേക്കുന്നത്. നേരത്തെ ഇത് ലീഫായിരുന്നു. അപ്പൊ അത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പവർ സ്റ്റിയറിംഗിന്റെ എല്ലാം കയറ്റി കാണാൻ പറ്റുന്നുണ്ട്. അതെ, ഇതാണല്ലേ പവർ സ്റ്റിയറിംഗിന്റെ. ഇതാണ് കേട്ടോ, ഞാൻ എനിക്ക് സംഭവം മനസ്സിലായില്ല. ഇതാണ് പവർ സ്റ്റിയറിംഗ്. അതെ അതെ. പിന്നെ ട്രാക്ക് ഉണ്ട്, വൈറ്റ് ട്രാക്ക് ആക്കിയിട്ടുണ്ട്. ഒത്തിരി ഒരു സൈസ് തോന്നിക്കുന്നുണ്ടല്ലോ. ഇത് എനിക്ക് ഇത് കസ്റ്റമൈസേഷൻ ആണോ അതോ വേറെ വണ്ടിയുടെ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണോ ഇതില്? എന്താണ് ആണല്ലേ? അതായത് ഇത് വേറെ വണ്ടിയുടെ നമ്മൾ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് അല്ലേ? ഇതിപ്പോ ഏതിന്റെ ആവാനാണ് ചാൻസ്? പിക്കപ്പിന്റെ. ഇതെല്ലാം ഇങ്ങനെ നമ്മൾ മോഡിഫൈ ചെയ്യുന്ന എല്ലാ വണ്ടിയും മിക്കവാറും വലിയ വണ്ടിയുടെ ആയിരിക്കും എല്ലാം കയറ്റുന്നത്. അതെ, പവർ കൂടാൻ വേണ്ടി. ഒരു വളവൊക്കെ വരുമ്പോൾ മറിയാൻ റോൾ ഓവർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ വരാതിരിക്കാനായിട്ട് ഓഫ് റോഡ് വണ്ടിക്ക് അങ്ങനെ ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ മറിയാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഹൈറ്റ് നല്ലപോലെ കൂടിയല്ലോ. ഹൈറ്റ് കൂടി നമുക്ക് ഇന്റീരിയർ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇന്റീരിയർ ഒക്കെ നല്ല സൂപ്പറായ രീതി തന്നെ. ബക്കറ്റ് സീറ്റ്സും കാര്യങ്ങളും. ബക്കറ്റ് സീറ്റ്സ് ആണല്ലോ പ്രധാനം. താഴത്തേക്ക് വരുമ്പോൾ ഇവിടെ ഹോൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം വെള്ളം അത് ഇവിടെ ആയിട്ട് ഒരു ഹോൾ കാണാൻ പറ്റും. കറുത്ത ഡോട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്കൊന്ന് വെള്ളം കയറും ഒഴുകി പോകാൻ വേണ്ടി ആയിരിക്കുമല്ലേ അതൊക്കെ ചെയ്തിരിക്കുന്നത്. അത് തന്നെ ആയിരിക്കും. പിന്നെ അകത്തേക്ക് നമ്മൾ സാധാ വണ്ടി പോലൊന്നും അല്ല, സാധാ നമ്മൾ കണ്ടിരിക്കുന്ന വണ്ടി പോലൊന്നും അല്ല. അത് തന്നെ. ചില വണ്ടിക്കാണെങ്കിൽ അതുപോലെ തന്നെ ഇത് നമുക്ക് സ്നോർക്കലും കാര്യമെല്ലാം വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് മെയിൻ ആയിട്ട് ഇതിനകത്ത് ഇവർ മോഡിഫൈ ചെയ്തേക്കുന്നത്. അതുതന്നെ ഈ വണ്ടി റോൾ പോയാലും ഒന്നും പറ്റില്ല. അതാണ് ഈ റോൾ ഗേജിന്റെ ഉദ്ദേശം. അതാണ് ഇതിപ്പോ അകത്തൂടാണ് ചെയ്തേക്കുന്നത്. ചില വണ്ടി ഇത് വെളിയിൽ കൂടെ ചെയ്യും. ഇപ്പൊ വെളിയിൽ കൂടെ ചെയ്താൽ വണ്ടിക്കും പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോ അകത്തിരിക്കുന്ന ആൾ സേഫ് ആയിരിക്കും, അകത്തൂടെ ഇങ്ങനെ റോൾ ഗേജ് ചെയ്യുമ്പോഴത്തേനും. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ആദ്യത്തെ ഭീകരൻ. അപ്പൊ ഇവനെ വെച്ച് തന്നെ നമുക്ക് വീഡിയോ ഒന്ന് ആദ്യം തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് ഭീകരന്മാർ ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ ഓരോരുത്തരായിട്ട് നമുക്ക് കാണാം. അപ്പൊ നമുക്കിനി അടുത്തായിട്ട് വേറെ കുറച്ച് വണ്ടികളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അത് ജസ്റ്റ് നിങ്ങളെ കാണിച്ചത്. ഇതൊക്കെ ജീപ്പാണ് കേട്ടോ. എല്ലാ വണ്ടിയും മഹീന്ദ്രയുടെ ആണ്. അതോടൊപ്പം തന്നെ നേരത്തെ വന്ദന പറഞ്ഞ പോലെ തന്നെ വീൽ ബേസ് നല്ലപോലെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. വീൽ ബേസ് നല്ല വണ്ടി മറിഞ്ഞു പോകാതിരിക്കാനുള്ള രീതിയിൽ തന്നെ വീൽ ബേസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആണോ? ഓക്കെ. അപ്പോൾ നമുക്ക് വേണ്ടി ചേട്ടന്മാർ പറഞ്ഞു പിക്കപ്പിൻ്റെ ആണ് കേട്ടോ. ഞാൻ നേരത്തെ വന്ദന ശിവ പറഞ്ഞ പോലെ തന്നെ പിക്കപ്പിൻ്റെ ആണ് എല്ലാത്തിൻ്റെയും ബേസ് കയറ്റിയിരിക്കുന്നത്. വണ്ടി അതായത് ഈ വണ്ടി നേരത്തെ ഉണ്ടായിരുന്ന പോലെ ആയിരിക്കത്തില്ല ഈ വണ്ടി ഇപ്പോൾ പണിത് ഇറക്കിയിരിക്കുന്നത്. അതായത് ഇങ്ങനത്തെ 3 വണ്ടി മേടിക്കാനുള്ള പൈസ കൊണ്ടായിരിക്കും ഈ വണ്ടി ഈ ഒരു രൂപത്തിലേക്ക് ആക്കിയിരിക്കുന്നത്. ഏതൊരു സ്ഥലത്താണ് പെട്ടാലും ഇവൻ കയറിപ്പോവും. അതാണ് ഇവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടില്ലേ? ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വണ്ടി. ജസ്റ്റ് ഞാൻ നിങ്ങളെ ഇൻറ്റീരിയർ കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഒക്കെ ദേ കണ്ടില്ലേ? ജസ്റ്റ് അകത്തൊക്കെ ഒരുപാട് സ്വിച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് സ്വിച്ചസ് ഉണ്ട്. പിന്നെ നേരത്തെ എയർ ടാങ്ക് ഇവിടെ മുകളിലായിട്ട് എയറിൻ്റെ ടാങ്ക് ഒക്കെ ഉണ്ട്. കണ്ടില്ലേ? ഓക്കെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും അടുത്ത വണ്ടി ഇതും സെയിം സ്പെക്കൊക്കെയാണ്. LED DRലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. LED DRലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന് അധികം വീൽ ബേസ് ഇത് അപേക്ഷിച്ച് കുറവാന്ന് തോന്നുന്നു. ഈ വണ്ടിക്ക് ഇത്രയും വീൽ ബേസ് ഉണ്ട്, പക്ഷേ ഇതിനത്രയും വീൽ ബേസ് ഇല്ല. വീൽ ബേസ് കുറവാണ്. കണ്ടില്ലേ? പിന്നെ
സൈഡിലേക്ക് വരുമ്പം ഇതെനിക്കൊന്ന് സ്റ്റോക്ക് കണ്ടീഷൻ ആണെന്ന് തോന്നുന്നു. വണ്ടി വലിയ രീതിയിലുള്ള മോഡിഫിക്കേഷൻസ് ഒന്നും അങ്ങനെ വരുത്തിയതായിട്ട് നമുക്ക് ഈ വണ്ടിയിൽ തോന്നുന്നില്ല. നോർമൽ സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ അകത്തേക്ക് വരുമ്പോഴും അതേപോലെ തന്നെ ആ ഒരു സ്റ്റോക്ക് കണ്ടീഷൻ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നോർമലായിട്ടുള്ള രീതിയിൽ തന്നെ വണ്ടി സ്റ്റോക്കായിട്ട് തന്നെ കൊണ്ടുപോവാണ്. ഓക്കെ, അപ്പം ഇതാ ഈ 2 വണ്ടികൾ. പക്ഷേ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വണ്ടി എന്ന് പറയുന്നത് നമ്മൾ ആദ്യം കണ്ട വണ്ടി കേട്ടോ. അതൊരു രക്ഷയില്ലാത്ത വണ്ടി തന്നെയാണ്. അപ്പോൾ ഗൈസ്, അടുത്തതായിട്ട് നമ്മളൊരു ജിപ്സിയാണ് കാണിക്കാൻ പോണത്. പക്ഷേ ജിപ്സി തന്നെ അല്ലേ ഇത്? സത്യം കണ്ടിട്ട് മനസ്സിലാവുന്നില്ല കണ്ടോ, ഈ വണ്ടി ഒരുപാട് മാറിപ്പോയി. അപ്പം അതില്ല, അത് അത്രയും മാറിയിട്ടില്ല. എന്നാലും അത്യാവശ്യം ടയേഴ്സും കാര്യങ്ങളും ഒക്കെ മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് വണ്ടിയുടെ ആ ഒരു ഫ്രണ്ട് വ്യൂ. ഇത് എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഇച്ചിരി പഴക്കമുള്ള വണ്ടിയാന്ന് തോന്നുന്നു അല്ലേ കണ്ടിട്ട്. അത് തന്നെ ഇച്ചിരി കൂടെ പഴകിയ വണ്ടിയാണെന്ന് തോന്നുന്നു കണ്ടോ. എന്നാലും വീര്യം കൂടും. ഇല്ല, ഇതില് എന്തൊക്കെയാ ടയേഴ്സ് അലോയ്സ് ഇട്ടിട്ടുണ്ടല്ലേ, അലോയ്സ് കയറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ വണ്ടികളും കോമൺ ആയിട്ട് കാണുന്ന നമ്മുടെ ടയർ അത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പം ഓഫ് റോഡ് ബമ്പേഴ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് സ്റ്റിക്കേഴ്സ് പതിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് സ്റ്റാർട്ടിങ് ട്രാക്ക്. അവിടെ നിന്ന് ഫസ്റ്റ് വണ്ടി പോവുകയാണ്. പോക്ക് പോയിക്കോണേ. എൻ്റെ അമ്മേ, കിടക്കുന്ന കിടപ്പ് പോയി. കണ്ടില്ലേ? അയ്യോ, ഓ ഗൈസ്, അവിടെ എന്തോ സംഭവിച്ചു കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മുടെ വണ്ടി പോകുന്നത്. ഫസ്റ്റ് നമ്മുടെ സ്റ്റാർട്ടിങ് ട്രാക്കാണ് നിങ്ങൾ കണ്ടത്. അതായത് അവിടെ വെച്ചല്ലേ എന്താ പറയുക ഗൈസ്, വേറൊരു ഇത് ഈ വണ്ടിയൊക്കെ ഇങ്ങനെ കയറി പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇതല്ലേ. അയ്യോ, ഒരു രക്ഷയില്ല. അപ്പം സ്റ്റാർട്ടിങ് ട്രാക്ക് കണ്ടു. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് അവിടെ കാണാം. അങ്ങോട്ട് പോകുന്ന ഓരോ വണ്ടിയുടെ ഒബ്സ്ട്രക്കിൾസും കാണിച്ചു തരാം നിങ്ങളെ. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത അങ്ങോട്ട് മാറിയിട്ട് കാണിച്ചു തരാം. അപ്പം വണ്ടി ഇപ്പോൾ ആ ഒരു ട്രാക്കിൽ നിന്ന് മേളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ ആ ഒരു വ്യൂ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. കണ്ടില്ലേ, ഇത് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഈ കുഴികളിലേക്ക് ചാടി ഇതിലും വഴി ഇങ്ങനെ താഴത്തേക്ക് പോവും. ദേ വരുന്നുണ്ടോ എൻ്റെ പൊന്നെ, ഇത് കാണണോ? കമോൺ ഗൈസ്, പോണ പോക്ക് നോക്കിയാ വണ്ടി. അയ്യോ, അപ്പൊ ഗൈസ്, ഇതേ അടുത്ത വണ്ടി വരുന്നുണ്ട്, കാണിച്ചു തരാം. 34ാമത്തെ വണ്ടിയാണ് ഇപ്പോൾ ട്രാക്കിൽ പുറപ്പെടുത്തിയിരിക്കുന്നത്. കാണികൾ ശ്രദ്ധിക്കുക, ട്രാക്കിൽ നിന്നും മാറി നിന്ന് വീക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇറങ്ങി വരുന്നുണ്ടല്ലോ. അയ്യോ, എൻ്റെ പൊന്നെ, ഗൈസ്, ഇപ്പം ഇല്ലമ്പഴി കയറി വരും കേട്ടോ വണ്ടിയെ. നോക്കിക്കോണേ. എൻ്റെ പൊന്നെ, അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഒരു വണ്ടി ഇപ്പം കയറി വന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴി വേറെ ഒരു കിടിലൊരു കുഴിയുണ്ട്. ഈ വണ്ടി വന്ന് ജസ്റ്റ് ഒരു കുഴിയിലേക്ക് ഇങ്ങനെ വീണിട്ടാണ് ഇങ്ങനെ കയറി പോണത്. അവിടെ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഗൈസ്, നമ്മളിപ്പോൾ കാണുന്നത് ആ ദൂരെ കിടക്കുന്ന വണ്ടി പോയ ട്രാക്കാണ് കേട്ടോ. ഒരുമാതിരി ഒരു വണ്ടിയും പോകാത്തൊരു ട്രാക്കിൽ കൂടെയാണ് ആ സാധനം ഡെവലപ്പ് ചെയ്ത്. എന്തോ പറ്റി കേട്ടോ വണ്ടിക്ക്, അവിടെ ബ്രേക്ക് ഡൗൺ ആയെന്ന് തോന്നുന്നു. ജസ്റ്റ് നോക്കാം. ഈ കുഴിയെ കണ്ടോ ഗൈസ്, ഈ കുഴി കൂടാണ് ആ വണ്ടി പോണത്. ഗൈസ്, അപ്പോൾ ഈ വണ്ടിയുടെ ആക്സിൽ ഒടിഞ്ഞ് താഴത്ത് കിടക്കുന്നുണ്ടോ, അത് ഒടിഞ്ഞു പോയി. അപ്പം റിക്കവറിക്ക് വേണ്ടി ആ വണ്ടി വന്നിരിക്കുകയാണ് ഇതിനെ വലിച്ചുകൊണ്ട് പോകാൻ വേണ്ടി കേട്ടോ.
നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം അതെന്താ സംഭവം. പൈസപ്പതേ ഓ അയ്യോ എൻ്റെ പോനെ ചെളി എറിക്കുന്നുണ്ടാ. അയ്യോ അയ്യോ കല്ല് എറിക്കുന്നു ഗൈസ്. അപ്പോൾ അവർ ഇപ്പോൾ വണ്ടി കയറാത്തതുകൊണ്ട് തന്നെ കുറച്ച് വെയിറ്റ് കിട്ടാൻ വേണ്ടി അവർ ബാക്കിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കയറി പോകും ഇഷ്ടം പോലെ കണ്ടോ, കയറിപ്പോയി കണ്ടോ. അപ്പോൾ ഗൈസ് അടുത്തായിട്ട് ഇതേ ഒരു ജിപ്സി വരുന്നുണ്ട് കേട്ടോ. ജിപ്സിയാണ്, ഇതാണ് നമ്മുടെ മെയിൻ വണ്ടി. വരുന്നുണ്ട്, ആടി ആടി വരുന്നുണ്ട്. ഇതിപ്പം ഈ ഒരു കുഴിയിലേക്ക് വന്ന് ഇറങ്ങും വണ്ടി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വ്യൂ എടുക്കാം. എൻ്റെ മോനെ വരുന്നുണ്ട്, മോനെ വരുന്നുണ്ട്. അയ്യോ പുഷ്പം. നിങ്ങളിത് കാണേണ്ട സാധനമാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ സാധനം. ഗൈസ്, അപ്പോൾ ഞാൻ ഇത്രയും നേരം കാത്തിരുന്നത് ഈ ഒരു മുതൽ ഇറങ്ങിപ്പോണത് കാണാൻ വേണ്ടിയാണ്. അങ്ങനെ അറ്റ് ലാസ്റ്റ് ആ വണ്ടി ഇറങ്ങി പോവുകയാണ്. നമുക്ക് കാണാം എങ്ങനെയാണ് അവൻ്റെ ആ ഒരു എന്താ പറയുക പോക്കെന്ന്. അപ്പോൾ ഗൈസ് ദേ വരുന്നുണ്ട് നമ്മുടെ ആ ഒരു വണ്ടി. എൻ്റെ മോനെ എടാ മാറിയുന്നു എൻ്റെ മോനെ. ശ്രദ്ധിക്കുക, അടുത്ത വണ്ടി പുറപ്പെട്ടിരിക്കുകയാണ്. കാണികൾ ദയവ് ചെയ്ത് ട്രാക്കിൽ നിന്നും മാറി നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. കാണികൾ ദയവ് ചെയ്ത് ട്രാക്കിൽ നിന്നും മാറി നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. മാർഷൽ സ്പീഡ്. മാറിക്കോ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ബീസ്റ്റിൻ്റെ മുന്നിലാണ്. ഈ വണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള വണ്ടിയാണ്. നമ്മുടെ ബാബ്സ് ഓട്ടോമോട്ടീവിൻ്റെ വണ്ടിയാണ്. അവരുടെ 2 വണ്ടിയും കിടപ്പുണ്ട്. നമ്മുടെ ബാബ്സും ഉണ്ട്, അതോടൊപ്പം തന്നെ പുതുതായി ഇറക്കിയ നമ്മുടെ സ്റ്റാലിയനും 2 വണ്ടിയും കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഓഫ് റോഡിങ്ങിന് വന്നപ്പം പുള്ളി ഇവിടെ ഉണ്ടായിരുന്നു. പുള്ളി ഇപ്പം ജസ്റ്റ് എങ്ങോട്ടോ പോയി, ഇവിടെ ഉണ്ടായി ഇത്രയും നേരം. അപ്പോൾ ജസ്റ്റ് നമ്മുടെ വണ്ടി ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്താണ് ഞാൻ ഈ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് എടുക്കുന്നത്. ഇത് കണ്ടോ, നമ്മുടെ ബാബ്സ്, അതായത് കേരളത്തിലെ എല്ലാ വണ്ടിപ്രാന്തന്മാരുടെയും വികാരമായിരുന്ന വണ്ടിയാണ്. ഇപ്പോഴും വികാരമൊക്കെ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. പിന്നെ സൈഡിലേക്ക് വരുമ്പോൾ ഇതാണ് നമ്മുടെ ചെറുക്കൻ്റെ മെയിൻ എന്താ അട്രാക്ഷൻ എന്ന് പറയുന്ന ആ ബാബ്സിൻ്റെ ആ ഒരു സ്റ്റിക്കർ. എൻ്റെ മോനെ വിഷയം. പിന്നെ ഇങ്ങോട്ട് വരുമ്പം നമ്മുടെ സ്റ്റാലിയൻ കിടക്കുന്നുണ്ടോ, നമ്മുടെ ബാബ്സ് എടുത്ത വണ്ടിയാണ് സ്റ്റാലിയൻ. ഇവിടെ മറ്റേ വണ്ടികൾ കൊണ്ടുപോകാൻ വേണ്ടി അതിൻ്റെ ബാക്കിലായിട്ടൊരു പജേറോ വെച്ചിട്ടുണ്ട്. അതും ബാക്കിൽ ജസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ വീഡിയോയുടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുവാണ്. അപ്പം ഈ വീഡിയോ കണ്ടെല്ലാം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പം വീട്ടിലേക്ക് പോവുകയാണ് തിരിച്ച്. കാര്യം ഭയങ്കര ചൂടാണ്, അതോടൊപ്പം തന്നെ ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റുന്നില്ല. ഭയങ്കര എന്താ പറയുക, മൊത്തം അലമ്പായിരിക്കുവാണ്, കരിഞ്ഞ് എന്താ പറയുക കോണ് തെറ്റിയിരിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ബാബ്സ് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ എല്ലാം ഒന്ന് ഓടി നടന്നൊന്ന് കാണിച്ചു. ഡീറ്റെയിൽ ആയിട്ടൊന്നും പോയില്ല, കാര്യം അത് നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഒന്ന് കവർ ചെയ്തെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ FB പേജിൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ FB പേജ് കൂടെ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ബൈ.